ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സൂചി നൂലിൽ. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു കോഴ്സിന് പോയിട്ടുണ്ടായിരുന്നു. 6 മന്തിൻ്റെ കോഴ്സായിരുന്നു. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ച് വർഷമായിട്ടോ, ഒരു 3 വർഷത്തോളമായി. അപ്പോൾ നമ്മൾ അതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ക്രാഫ്റ്റ്, അതുപോലെ പെയിൻറ്റിങ് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും വേറൊരു ഭാഗവും, പിന്നെ അതുപോലെ ടൈലറിംഗ് ആയിട്ട് വേറൊരു ഭാഗവുമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ടൈലറിംഗ് കാര്യങ്ങളൊക്കെ ആണല്ലോ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ചാനലിൽ. അപ്പോൾ നമുക്ക് അതിൽ വന്നിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന റെക്കോർഡാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലവർക്ക് മാർക്കിടുന്ന ഒരു സെക്ഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ റെക്കോർഡ് എന്ന് പറയുന്നത്. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അവർ തരുന്ന ടൈമിനുള്ളിൽ അവർ പറയുന്ന ഡ്രസ്സ് നമ്മൾ തയ്ച്ചിട്ട് കൊടുക്കാം. ഞാനിത് കുന്നുമ്മല് MAFT എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഇതിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റെക്കോർഡൊക്കെ കാര്യങ്ങളൊക്കെ അവർ തന്നെ തരും. അപ്പം നമ്മൾ അതിലേക്ക് ആ ഒരു പേജിന് പാകത്തൊരു ഡ്രസ്സാക്കിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പം എല്ലതും എന്താ പറയുക, ചെറിയ ചെറിയ അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ നമുക്ക് തന്നെ അറിയാം, ചെറിയൊരു ഇത് തയ്ക്കുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിനും കാര്യങ്ങൾക്കൊക്കെ എന്തൊക്കെയോ പ്രോബ്ലംസ് എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ മാർക്കിനെ ബാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോരോ പേജ്സായിട്ട് മറിച്ച് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു റെക്കോർഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന്. നമ്മളവിടെ പഠിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു റെക്കോർഡിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാം എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് കർച്ചീഫാണ് വരുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമചതുരത്തിലുള്ള ഒരു പീസ് ആയിരിക്കണം. നമ്മൾ 4 ഭാഗവും നമ്മൾ മടക്കി അടിക്കുമ്പോഴൊക്കെ അതിലെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ വർക്ക്സൊക്കെ നമ്മൾ ഇംപ്രഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന വർക്ക്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് രണ്ടാമതായിട്ട് വരുന്നത് ഷിമ്മിയാണ്, നോർമൽ ഷിമ്മിയാണ്. അപ്പോൾ ഇതിലിതേ ഇവിടെ ത്രെഡൊക്കെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അന്നാണെങ്കിൽ മെഷീനിന് വലിയ പ്രോബ്ലം ആയിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമതായിട്ട് വരുന്നത് ഈ ഒരു ഇതാണ് കേട്ടോ. അത് എല്ലതും സിമ്പിളായിട്ടുള്ളത് തന്നെയാവും ഫസ്റ്റിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ചെയ്തിട്ടുള്ളത് ചുരുക്കുടുപ്പാണ്. ഇത് നമ്മൾ സാധാരണ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെയാണ്, ഫ്രോഗിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെയാണ് ചുരുക്കുടുപ്പ് തയ്ക്കുന്നത് കേട്ടോ. അത് നമ്മൾ നെറ്റിൻ്റെ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്, മുകൾക്ക് ബ്രൊക്കേഡും ആണ്. പിന്നെ അതുപോലെ അലൈൻ ഫ്രോക്കാണ് അടുത്തതായിട്ട് വരുന്നത്. ഇതിന് 2 കയർ, പിന്നെ അതുപോലെ അടിയിലേക്ക് പൈപ്പിങ്, അതുപോലെ മുകളിലേക്ക് നെക്കിൻ്റെ അവിടെയും സ്ലീവിൻ്റെ അവിടെ സ്ലീവ്ലെസ് ആണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ പൈപ്പിംഗ് ആയിട്ട് ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ലൈനിങ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അടുത്തതായിട്ട് വരുന്നത് ജമ്പറാണ്. ജമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പട്ടുപാവാടയുടെ കുപ്പായാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു മാർക്കിലൊക്കെ ശ്രദ്ധിക്കുന്നത് ഇതേ ഇവിടെ വരുന്നിട്ടുള്ള ഈ ഒരു ബാക്കിൽ, ബാക്ക് സൈഡിൽ വരുന്ന ഈ ഒരു ഓപ്പണിങ്, പിന്നെ അതുപോലെ ഇവിടെ വരുന്ന ഇതിൻ്റെ കുടുക്ക്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കിയിട്ടാണ് അതിന് മാർക്കൊക്കെ ഇടുന്നത്. എല്ലാത്തിലും അടിച്ചിട്ടുള്ള ആ ഒരു പെർഫെക്ഷൻ നോക്കിയിട്ടാണ് കേട്ടോ മാർക്കും കാര്യങ്ങളൊക്കെ വരിക. അടുത്തത് വി ഷേപ്പ് ഉടുപ്പാണ്. വി ഷേപ്പ് ഉടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വി ഷേപ്പ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഈ താഴേക്ക് വന്നിട്ടുള്ള ഈ ഒരു വൈറ്റ് മെറ്റീരിയൽ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. മുകളിലേക്ക് അങ്ങനത്തെ ഒരു പ്രിൻറ്റ് മെറ്റീരിയൽ തന്നെയായിരുന്നു. അതിൻ്റെ ആ ഒരു സിൽവർ കളർ കോട്ടിങ് ഞാൻ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഇംപ്രഷനൊക്കെ നമുക്ക് അവരുടെ കണ്ണിൽ ഒരു ഇംപ്രഷൻ തോന്നിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു എന്ന് മാത്രം. അതിൻ്റെ സ്ലീവും വി ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ അംബ്രല്ല കട്ടിങ് ഫ്രോക്കാണ്. അംബ്രല്ല കട്ടിങ് പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ കുറുത്തിട്ട് അവിടെ 2 ബോയൊക്കെ വന്നിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ബെൽറ്റ് അംബ്രല്ലയാണ്. ബെൽറ്റ് അംബ്രല്ലയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ ഇതുപോലെ ബോക്സ് പോലെ ആയിരിക്കും, ഇങ്ങനെ ബെൽറ്റ് രൂപത്തിലായിരിക്കും വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് തട്ടുടുപ്പാണ് വരുന്നത്. ഇതൊക്കെ കളറും ഇതൊക്കെ നമ്മൾ മാച്ച് ചെയ്യിപ്പിക്കുന്നതൊക്കെ നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ടാണ് കേട്ടോ. അടിയിൽ നമ്മൾ ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് അതിൽ തട്ട് തട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതുപോലെ കൈയൊക്കെ നമ്മൾ പഫാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നെക്ക് നെക്കാണ് ചെയ്ത് കൊടുത്തിട്ടുള്ള. ശേഷം അതിൻ്റെ അവിടെയൊക്കെ നമ്മളിങ്ങനെ ഗോൾഡൻ ആ ഒരു ഗ്ലൂ വെച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിന് അങ്ങനെ. പിന്നെ ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഇലാസ്റ്റിക് ഫ്രോക്കാണ്. അപ്പോൾ ഇലാസ്റ്റിക് ഫ്രോക്കിൽ ഇത് നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഒത്തിരി എല്ലാ ചെറിയ കുട്ടികൾക്കും അധികം നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു ഉടുപ്പന്നെയാണ് കേട്ടോ ഇലാസ്റ്റിക് ഫ്രോക്ക്. അപ്പോൾ അത് നമ്മൾ റയോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കൈന് ബെൽറ്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ അതിൻ്റെ സ്ലീവ്. പിന്നെ അതുപോലെ നെറ്റി വണ്ണിൽ നമ്മളിങ്ങനെ ഒരു പീസ് ഇങ്ങനെ മറിച്ചിപ്പുറത്തേക്ക് മറിച്ചെടുത്തിട്ട് നമ്മളതിൽ ഇംപ്രഷൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ അതിന് ചെറിയൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ചെറുതാക്കിയിട്ട് ചെയ്യല്ലേ, അതിൽ അതിൻ്റെ ഒരു നീറ്റ്നെസ്സിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ.
കാരണം നമ്മള് എത്ര ചെറിയ കുഞ്ഞു പീസിലെടുത്തിട്ട് ചെയ്യുമ്പോ നമ്മൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ആ ഒരു പ്രശ്നം ഇതിലൊക്കെ കാണും കേട്ടോ. അപ്പൊ അടുത്തത് നൈറ്റി ടു ആണ്. അത് എങ്ങനെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ആണ് കേട്ടോ. അത് എവിടെ ഇങ്ങനെ വരുന്നത്, ഇലാസ്റ്റിക്കിന്റെ നൈറ്റി ആണ്, നൈറ്റി ടു ആയിട്ട് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ പട്ടുപാവാടയാണ്. ഇതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതിലൊക്കെ ഇതിന്റെ കയറ് ഇതൊക്കെ നമ്മൾ അതിൽ പിടിപ്പിക്കുന്ന രീതികളും എല്ലാം നമ്മളെ ശരിക്കുള്ള നമ്മൾ ചെയ്യുന്ന അതുപോലെ തന്നെ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതൊക്കെ അവർ കറക്റ്റ്ലി നോക്കിയിട്ടാണ് നമുക്ക് മാർക്കും കാര്യങ്ങളൊക്കെ ഇട്ടുതരുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ അടുത്തതായിട്ട് ചുരിദാറാണ്. ചുരിദാർ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അതിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു ബ്രോക്കേഡിൻ്റെ ഒരു ചെറിയ ഇതിലൊക്കെ എല്ലാം കുഞ്ഞു കുഞ്ഞു പീസുകൾ മതിയല്ലോ, അതുകൊണ്ട് നമുക്ക് സുഖമാണ് കേട്ടോ. പിന്നെ സ്ലീവ് വന്നിട്ടുള്ള ചെറിയൊരു ലൈസും പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു നെറ്റ് പീസും കൂടെ വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തിട്ടുള്ള നെക്കിൻ്റെ ഇവിടെയും പിന്നെ അതുപോലെ ഈ താഴത്തും ഇത് വെച്ചിട്ട് നെറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ ആ ഒരു 3D ഗ്ലൂ തേച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ലോങ് ടോപ്പ് ആണ് കേട്ടോ. ലോങ് ടോപ്പ് നമ്മൾ ആ ഫുള്ള് പീസ് പീസായിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. മുകളിൽ നിന്നിട്ട് തുടങ്ങിയിട്ട് ഏറ്റവും എൻഡ് വരെ പീസായിട്ട് ചെയ്തെടുക്കുന്നതാണ്. അതിൻ്റെ അടിയിൽ അങ്ങനെ ഒരു ലൈസ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അട്രാക്ഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ഏറ്റവും അടിയിൽ ആ ഒരു ലൈസിമിൽ നമ്മൾ ആ ഒരു ഗ്ലൂ 3D ആ ഒരു ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ അല്ല, ആ ഒരു 3D ഔട്ട്ലൈനർ എന്തായിരുന്നു ഇപ്പം അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ കിട്ടണില്ലല്ലോ. 3D ട്ടോ. അപ്പം പിന്നെ നമ്മൾ സ്ലീവിലും പിന്നെ അതുപോലെ തന്നെ നെക്കിലും ആ ചെറിയൊരു കുഞ്ഞു ലൈസ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് അനാർക്കലിയാണ്. അനാർക്കലി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള നമ്മളെ കോട്ടൻ്റെ സാധാ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ള, പ്രിൻ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അനാർക്കലി ഒറിജിനലായിട്ട് വരുന്ന അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് വേറെ പീസും താഴേക്ക് വേറെ പീസൊക്കെ വെച്ചിട്ട് താഴേക്ക് വന്നിട്ടുള്ള ഒരു പീസ് അടിയിലൊരു ബോർഡറായിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ 3D ഒക്കെ വെച്ചിട്ട് ആണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ സ്ലീവിലും നെക്കിലൊക്കെ സ്ലീവ്ലെസ് ആണ്. നെക്കിലൊക്കെ നമ്മൾ ആ ഒരു മറ്റേ പീസും കൂടെ വെച്ച് കൊടുത്തിട്ട് ചെറിയൊരു പൈപ്പിംഗ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് വരുന്നത് പാട്ടിയാലയാണ്. പാട്ടിയാല ഈ ഒരു കുഞ്ഞു പേജിനുള്ളിൽ ഒതുക്കിയിട്ട് ഒരു ട്രൗസർ രൂപത്തിൽ തോന്നുന്നുണ്ടാവില്ല. പിന്നെ ഇതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അതിൽ നമ്മൾ ഈ ഒരു പേജിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ആയിരുന്നു കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നനവ് കൊണ്ടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഈ കോട്ടൻ്റെ ഇതിൽ ചെയ്ത് കേട്ടോ, നമ്മളെ ലൈനിങ്ങിൻ്റെ ഇതിൽ ചെയ്തൊക്കെ പൂത്ത് പൂത്ത് വരുന്നുണ്ട്. പിന്നെ അടുത്തത് ചുരി പാൻ്റാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സാധാ നോർമലായിട്ട് തന്നെ നമ്മൾ കയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിലൊക്കെ മാർക്ക് പോകും. ഓക്കേ, ഇത് അപ്പോൾ അടുത്ത് ചുരി പാൻ്റ് കഴിഞ്ഞു. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ നോർമൽ പാൻ്റാണ്. സാധാരണ നമ്മുടെ പാൻ്റ് ഉണ്ടല്ലോ, അതാണ് അടുത്തതായിട്ട് വരുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ കയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സാധാ നമ്മുടെ നോർമൽ പാൻ്റായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ അടിപ്പവടയാണ്. അത് നമ്മൾ 5 പീസായിട്ട് നമ്മളിങ്ങനെ കട്ടുകട്ടായിട്ടുള്ള ഒരു പവാടനാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അടിയിൽ നമ്മൾ ഫ്രില്ലൊക്കെ വെച്ച് കൊടുത്തിട്ട് തന്നെയാണ് സാധാ നമ്മുടെ അടിപ്പവട ലുക്കിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് യൂണിഫോമിൻ്റെ ഫ്രോക്കാണ്. അത് ഇതുപോലെ തന്നെ നമ്മുടെ ബോക്സ് ആയിട്ടാണ് നമ്മൾ നിറവിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും മുകളിലേക്ക് വേറെ പീസ് താഴേക്ക് വേറെ യൂണിഫോം ലുക്കിൽ തോന്നാൻ വേണ്ടിയിട്ട് തന്നെ ഇതുപോലെ അതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിവിടെ ചെറിയ കയറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു ബെൽറ്റ് ഇതിനുള്ളിൽ ഒതുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ കയ്യും ഇതിൻ്റെ സ്ലീവ്ലെസ് ആണ്, അതിൻ്റെ ഉള്ളിൽ പൈപ്പിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പീസ് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ആണ് നമ്മുടെ ബ്ലൗസ്. ഇതിൽ ഏറ്റവും ടൈലറിങ്ങിലൊക്കെ ഏറ്റവും ടഫായിട്ട് വരുന്ന ഡ്രസ്സുകളാണ് കേട്ടോ അതൊക്കെ. ബ്ലൗസ്, യൂണിഫോം, ഫ്രോക്കൊക്കെ എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ നമ്മുടെ കട്ടിങ് കാര്യങ്ങൾ, ടെക്ക്, അതുപോലെ അതേ നമ്മുടെ കഴുത്ത് ഫിനിഷ് ചെയ്തിട്ട് തുന്നി കൊടുക്കുന്നത്. അപ്പം ഞാൻ ബ്ലൗസൊക്കെ അടിക്കുന്ന ടൈമിൽ നേരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കഴുത്തൊക്കെ തുന്നിയിരിക്കാനൊന്നും പോവാറില്ല. അതൊക്കെ നമ്മുടെ മാർക്കിനെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് കറക്റ്റ് തന്നെ അതിൽ ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ നല്ല കുഞ്ഞ് ഷർട്ടും ഉണ്ട് കേട്ടോ. ഷർട്ട് ഇപ്പം ഞാൻ നല്ല വൃത്തിയിൽ ചെയ്യാറുണ്ട്. ഇത് ആ കുഞ്ഞ് അന്ന് ആ പഠിച്ച ഉടനെ ഫസ്റ്റ് ടൈമിൽ ചെയ്യുന്നത് ഈ ഒരു കുഞ്ഞ് ഡ്രസ്സല്ലേ. അതിൻ്റെ വ്യത്യാസം ഇതിൽ കാണുന്നുണ്ട് കേട്ടോ.
അപ്പതേ കോളറൊക്കെ ചുളുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കോളറൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും എൻഡിൽ വരുന്നതായതുകൊണ്ട് ഈ ബുക്കിന്റെ താങ് ഫുള്ള് ഇതിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതേ ബട്ടൺസും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തിട്ട് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതോ നമ്മുടെ ഞാൻ അതിൽ തന്നെ വച്ചിരിക്കുന്നു നമ്മുടെ എന്താ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. സ്റ്റഡ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റ് പിന്നെ അതുപോലെ തന്നെ അവരുടെ ഇതായിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് എക്സാമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇതിൽ അവർ നമ്മളെ പേര് പിന്നെ ഏത് ഇതിനായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇത് പഠിച്ചിട്ടുള്ള മന്ത്സ് 6 മന്തിൻ്റെ കോഴ്സ് എത്ര മാസത്തെ കോഴ്സാണ് പിന്നെ നമ്മുടെ മാർക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എഴുതിയിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്റ്റഡിൻ്റെ വക. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ സൊസൈറ്റി ഫോർ റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ വകയാണ്. അപ്പോൾ അതേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലത്തെ പരിപാടികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തന്നെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ടേക്ക് കെയർ. ബൈ ബൈ.